ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ വിരിഞ്ഞുണ്ടായ ഒരു ലവ് ബേഴ്സിൻ്റെ കുഞ്ഞാണിത്. അപ്പോൾ ആളുടെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഒന്ന് പറയണേ. ഇതാണ് നമ്മുടെ ലവ് ബേഴ്സ് എൻ്റെ കുഞ്ഞുങ്ങൾ. അതിനകത്ത് 4 മുട്ടയുണ്ടായാൽ 3 മുട്ടയാണ് വിരിഞ്ഞിട്ടുള്ളൂ, ഒരെണ്ണം ചീത്തയായി പോയി. അപ്പോൾ ഈ 3 കുഞ്ഞിൽ 2 ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് മിസ്സിംഗ് ആണ്. അത് ആ കുത്തിയെടുത്ത് കളഞ്ഞു ആ ഒരു കുഞ്ഞിനെ. അപ്പോൾ ബാക്കിയുള്ളത് 2 ഈ 2 പേരാണെങ്കിൽ പൊരിഞ്ഞ് അടിയാന്ന് തോന്നിട്ട് ഫുൾ ടൈം കുസ്തിയാണ് ഇതിനകത്ത്. അപ്പോൾ ഞാനിത് പ്ലാൻ ചെയ്തെടുക്കുന്ന വീഡിയോകളൊന്നുമല്ല. ഇത് ഞാൻ എന്ത് മുട്ട വിരിഞ്ഞാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ഷൂട്ട് ചെയ്ത് വെക്കും, അതെൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ അതിനകത്ത് പെട്ടതാണ് ഇതൊക്കെ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് ഈ 2 കുഞ്ഞ് അവശേഷിച്ചത്. പിന്നെ ഇതിന് മുന്നും നമ്മുടെ ഈ കിളി ഇതിൻ്റെ കുഞ്ഞുങ്ങളെടുത്ത് പുറത്തിടുന്ന ഒരു പ്രവണതയുണ്ട്. അതെന്താണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പോൾ ഇത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേശ്ശെ തൂവലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് 2 കുഞ്ഞും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ കൃത്യമായിട്ട് നിങ്ങളെ നോക്കണില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കാലയിൽ ഇത്രയും കാഷ്ടം അടിഞ്ഞു കൂടിയിരിക്കുന്നത്. സാധാരണ മറ്റുള്ള കൂടുകളിൽ നിന്നൊക്കെ അതിൻ്റെ കാഷ്ടം അമ്മ എടുത്ത് പുറത്തോട്ട്, അമ്മ അപ്പനും ആരെങ്കിലും എടുത്ത് പുറത്തോട്ടേക്ക് ഇടുന്ന കാണാം. ഇതൊന്നും ചെയ്യുന്നില്ല. ഇതിനകത്ത് കിടന്ന് ഇതുപോലെ തന്നെ അതിന് മുന്നുണ്ടായതിന് കുഞ്ഞ് അതിൻ്റെ കാലിന് പങ്കവൈകല്യമായിട്ട് ഇരിക്കണം. അപ്പോൾ ഇതായിരിക്കാം കാരണം. കാലൊന്നും അനങ്ങൂല്ല, ഒട്ടും അനങ്ങൂല്ല അവരുടെ, അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അത് ക്ലീൻ ചെയ്യാനായിട്ട് ഒത്തിരി സമയം എടുത്തു. ബഡ്സും ബ്രഷൊക്കെ വെച്ച് നനച്ച് വെച്ച് കുതിർത്തിയിട്ടാണ് പതുക്കെ അടർത്തിയെടുത്തത്. പക്ഷേ ഇവർ ഈ കൂടിനകത്ത് കിടന്നിട്ട് ഇങ്ങനെ തല്ലിപ്പിടയ്ക്കണ സൗണ്ടും അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കാറുണ്ട്. നിങ്ങൾക്ക് അറിയണതിൻ്റെ പ്രത്യേക സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്. കാരണം ഇതുങ്ങൾക്ക് എന്തോ ആരോഗ്യ പ്രശ്നമുണ്ട്. ഈ ലവ് ബേഴ്സിന് എൻ്റെ മുന്നത്തെ കുഞ്ഞും ഇതുപോലെ തന്നെ ചത്തുപോയിരുന്നു, 2 കുഞ്ഞും. അപ്പോൾ ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് മനസ്സിലാവണില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞുങ്ങളെ 2നെയും എടുത്ത് അമ്മ പുറത്തോട്ട് ഇട്ടു. അങ്ങനെ പുറത്തോട്ടേക്ക് ഇട്ട് 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരെണ്ണത്തിനെ മൊത്തത്തിൽ കൊത്തി അതിനെ കൊന്നു കളഞ്ഞു. ചത്ത് കിടക്കായിരുന്നു ഞാൻ വരുമ്പോൾ. പിന്നെ ഒരെണ്ണത്തിൽ കൊത്തു കൊണ്ടിട്ട് അതിൻ്റെ ചുണ്ടിൻ്റെ മേളിൽ കണ്ടോ ഒരു നീല കളർ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലൊരു മുറിവുണ്ട്. അപ്പോൾ ആ നീല കളർ മുറിവിൻ്റെ കാരണം കൊണ്ട് കരിനീലച്ചേന്നാണ്. അതുപോലെ തന്നെ എൻ്റെ ചിറകിൻ്റെ അടിവശം നന്നായിട്ട് കൊത്തി പൊളിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഞാനിവിടെ ഡെറ്റോളൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് ബെറ്റാഡിനാണ് തേച്ച് കൊടുക്കണേ. എനിക്ക് അധികം അതേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് സംഭവിച്ചിട്ട് കുറേ നേരമായി. ഞാനിപ്പോൾ ഇതിൻ്റെ പുറകെ ഇതിൻ്റെ ബ്ലഡൊക്കെ നിൽക്കണ വരെ കുറേ നേരം ഇങ്ങനെ ബഡ്സും കാര്യങ്ങളും പഞ്ഞിയൊക്കെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം മുതലുള്ള വീഡിയോകളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ അവസാനം ആ നേരത്തുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മറ്റുള്ള ബ്ലഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ നിന്നിട്ടുണ്ട്. ബ്ലഡെല്ലാം നിന്ന് പതുക്കെ ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ചിറകിൻ്റെ അടിവശം അവർ ഇങ്ങനെ കൊത്തി വല്ലാത്ത അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാണുന്ന പെറ്റാടിനാണ്, പക്ഷേ അതിനകത്ത് മൊത്തം ഇങ്ങനെ കരിനീലച്ച് ഒരു ചതഞ്ഞ് ഒരു എല്ല് പോലെ ഒരു സാധനം പുറത്തോട്ടേക്ക് ഇങ്ങനെ തുറച്ച് വന്നിട്ടുണ്ട്. ഇത് എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ നല്ല രീതിയിൽ അതിന് പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഒരു ചിറക് തീരെ അനങ്ങണില്ല, ഒരു ചിറകെ അനങ്ങണേ ഉള്ളൂ. അപ്പോൾ ഞാൻ കിളികൾ തന്നെയാണോ ഇതിന് പുറത്തേക്ക് ഇടുന്നത്, ഇനി തന്നെ ചാടി പോണതാണെന്ന് സംശയത്തിൻ്റെ പേർത്ത് ഞാൻ ഒരു ക്യാമറ സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇത് വേറൊരു കിളിയുടെയാണ്. അപ്പോൾ അവരും കാണിക്കണമുണ്ട് ആ കുഞ്ഞിനെ വലിച്ച് അവരെങ്ങനെയെങ്കിലും അതിന് പുറത്തോട്ട് ഇടും. എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും അതിനെ തള്ളി മാറ്റി അവർ പുറത്തോട്ടേക്ക് വലിച്ച് കളയാനുണ്ടാവും. അപ്പോൾ ഇതൊരു വേറെ കിളിയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അവർ കൊത്തണ പ്രശ്നങ്ങളോ നന്നായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ കിളീനെ അവർ പുറത്തോട്ട് ഇട്ടിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട്. ആൺകിളി മാത്രമേ ഫീഡ് ചെയ്യണുള്ളൂ, പെൺകിളി അതിന് ഫീഡ് ചെയ്യണില്ല. ആൺകിളി ഫീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിനെ കൊത്തി ഇതുമാതിരി പരിക്കേൽപ്പിച്ചത്. അപ്പോൾ ഞാൻ അതുപോലെ പെറ്റാടിനൊക്കെ തേച്ച് ഇതുപോലെ ഒരു കപ്പിനകത്ത് പേപ്പറൊക്കെ ഇട്ട് ചിറകനങ്ങാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച് ആൾക്ക് തീരെ ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെയാണത്. തീരെ ആരോഗ്യം ഉണ്ടായിരുന്നില്ല. എഴുന്നേക്കാനുള്ള ഒരു കണ്ണുപോലും തുറക്കാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ അതിന് ഫസ്റ്റ് ചെയ്തത് ഒരല്പം ഇങ്ങനെ ഗ്ലൂക്കോസിൻ്റെ വെള്ളമാണ് കൊടുത്തായിരുന്നു. സിറിഞ്ചിൽ 2-3 തുള്ളി ഗ്ലൂക്കോസ് വെള്ളം കൊടുത്തു. അപ്പോഴാണ് ഒരു ഉഷാറായി കിട്ടിയ ആൾ പതുക്കെ. എന്നിട്ടാണ് ഒന്ന് പതുക്കോട്ട് അയച്ചു വിടുമ്പോൾ കണ്ണൊന്നും തീരെ തുറക്കണില്ല. ആൾക്ക് തീരെ ആരോഗ്യമില്ല. അതിന് ചിറകിൻ്റെ ആ വേദനയും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ട്. ആ കാലും കൊണ്ട് മാറ്റുമ്പോഴാണെങ്കിലും ആ കാലതിനകത്ത് കുടുങ്ങി കിടക്കണുണ്ടാവും ചിറകിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ചിറകിന് അത്ര ചലനശേഷി ഇല്ല. എന്നാലും ഒരുവിധം ഓക്കെ എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അത് രക്ഷപ്പെട്ട് ഒരുവിധം ഓക്കെ ആയിട്ട് ഞാൻ ഇതിനെ രാത്രി ഒരു ബോക്സിനകത്ത് ഇടാറ്, ഒരു വലിയ ബോക്സിനകത്ത് ഇടാറ്. അതിനകത്തൊരു തുണി വിരിച്ചിട്ട് അതിനകത്ത് വെച്ച് ചൂട് കൊടുക്കുമായിരുന്നു, ലൈറ്റ് വെച്ച് ചൂട് കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ചെയ്തത്. ഇത് ഈ രാത്രി എന്തിനോ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് അതിൻ്റെ കാലിൽ ചുറ്റി ചിറകിൽ ചുറ്റി ആകെ വല്ലാത്ത അവസ്ഥയായിപ്പോയി. ഒരു ഇച്ചിരി ആരോഗ്യം തിരിച്ച് കിട്ടിയതായിരുന്നു. ഇതിപ്പോൾ അതിനും വല്ലാത്ത അവസ്ഥയിലോട്ടൊന്ന് പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അതിനൊരു വിധമൊക്കെ വെട്ടിയെടുത്ത് ലെവൽ ചെയ്ത് എടുത്തു. പക്ഷേ ആൾക്ക് തീരെ ആരോഗ്യം ഉണ്ടായിരുന്നില്ല. വീണ്ടും ഒരു ചത്ത കണ്ടീഷൻ തന്നെ. കാരണം ചിറകൊക്കെ സ്റ്റക്കായി, കാലൊന്നും അനങ്ങാത്ത രീതിയിലോട്ടായി. അങ്ങനെ ഒരു കണ്ടീഷനാണ് തിരിച്ച് കിട്ടിയതിന്. ഒരു ചത്ത കണ്ടീഷനിലാണ് കിട്ടിയത്. ഒന്നാമത് ഇതിൻ്റെ മുറിവുകൾ, തലയ്ക്കുള്ള മുറിവും ചിറകിൻ്റെ മുറിവും വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ ചാൻസ് വളരെ കുറവാണ്. എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതിന് നമ്മൾ അതുപോലെ തന്നെ തീരെ ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ കുറച്ച് ഗ്ലൂക്കോസിന് കൊടുത്ത്
അപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ സംഭവമൊക്കെ സംഭവിച്ചത്. ഇതിനിടയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് ഇതിന് ഫീഡ് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് വീട്. അമൃതം പൊടിയും മറ്റുള്ള ചെറുപയറിൻ്റെ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പൗഡർ ഫീഡ് സിറിഞ്ചിൽ മിക്സ് ചെയ്താണ് കൊടുക്കണേ. ഇവിടെയാണ് എനിക്ക് ആ തള്ളവിരൽ വെച്ചേക്കണ പോർഷനിലാണ് ഒരു എല്ല് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മറ്റേ ചിറകിൽ അത് കാണുന്നില്ല, ഇതിനകത്ത് അത് കാണുന്നുണ്ട്. പക്ഷേ ആൾ പതുക്കെ ചിറക് അനക്കുന്നുണ്ട്, എന്നാൽ ഫുള്ളായിട്ട് വിടർത്തണില്ല. ആ ചിറക് പതുക്കൊന്ന് അനക്കാനുള്ള ഒരു ഇതുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ആ മഞ്ഞ കളർ കാണുന്നത്. ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ വെച്ച് കൊടുത്തതാണ്. ബെറ്റാഡിനാകുമ്പോൾ അവർ ചിലപ്പോൾ കടിച്ച് ഉള്ളിലോട്ട് കൊണ്ടുപോകും. അതിങ്ങനെ അതുങ്ങളുടെ ചുണ്ടയെ പറ്റി അതോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇനി അതൊരു പ്രശ്നം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുവിധം ഉഷാറായി. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ അത് പറ്റിയതിന് ശേഷം ഇപ്പോൾ ഒരുവിധം ഉഷാറായി. ആൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ചു തുടങ്ങി. നല്ല ഒരുവിധം ഉഷാറെന്ന് വെച്ചാൽ ഒരുപാടല്ല, ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ തന്നെ ഉറക്കം തുടങ്ങുന്ന ആൾ. അങ്ങനെ ഒരുവിധം സ്മാർട്ടായി. അത്യാവശ്യം കയ്യിലൊക്കെ നമ്മുടെ കൂടെ തന്നെ കയ്യിലോട്ടൊക്കെ വന്നു തുടങ്ങിയ ആൾ. ഇങ്ങനെ നമ്മളാണ് ഫീഡ് ചെയ്യണമെന്നുള്ളൊരു മനസ്സിലായ ആൾക്ക് നമുക്ക് വരുമ്പോൾ തന്നെ അറ്റാച്ച്മെൻറ്റൊക്കെ കാണിച്ചു തുടങ്ങി. പതുക്കെ ചിറകൊക്കെ അനക്കി തുടങ്ങിയ ആൾ കൈമൊക്കെ കയറിയിരിക്കും. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ചിറക് പതുക്കെ നടന്ന് നിൽക്കണുണ്ടോ. ആ ചിറകിൻ്റെ മിസ്റ്റേക്ക് ഫുള്ളായിട്ട് മാറിയില്ല. എന്നാലും ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ഉഷാറായി. ചിറകനക്കും പതുക്കൊന്ന് വിടർത്തിയൊക്കെ നോക്കും ആൾ. എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് ഫീഡും കഴിക്കും, കുഴപ്പമൊന്നുമില്ല. നല്ല ഉഷാറായി വരുന്നുണ്ട്. തലയിലെ മുറിവ് ഫുള്ളായിട്ട് ഉണങ്ങി. ആ ചിറകിൻ്റെ ആണ് ഇനി ഒരു പ്രശ്നമുള്ളൂ. ചിറക് ഇപ്പോൾ ഇതുപോലെ വിടർത്താനൊന്നും ആൾക്ക് അത്ര പ്രശ്നം കാണിക്കണില്ല. അത് അവിടെ ഒരു ബോൺ ഇപ്പോഴും പകുതിയുള്ളൂ, ഫുള്ളായിട്ട് ഒരുവിധം താന്നു പോയിട്ടുണ്ട്. ചിലപ്പോൾ നീർക്കോളായിരിക്കാം, എന്താണെന്നറിയില്ല. അത് വലിയ പ്രശ്നമില്ല. എന്നാലും വേദന ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളിതിൻ്റെ ചിറക് പിടിച്ച അകത്തുമ്മയൊക്കെ നന്നായിട്ട് കൊത്തണുണ്ട്. അപ്പോൾ ആ വേദനയുടെ ലക്ഷണമാണ് കാണിക്കണേ. എന്നാലും സ്മാർട്ടായി തുടങ്ങി ആൾ. ഇപ്പോൾ ആൾക്ക് നമ്മളെ മനസ്സിലായി. നമ്മുടെ കൈയും നമ്മളെ അടുത്ത് വരുമ്പോഴൊക്കെ നല്ല സ്നേഹം കാണിച്ചു തുടങ്ങി. കയ്യിലോട്ടൊക്കെ ചാടി കയറിക്കോളും തന്നെ. ആൾ ഒരുവിധം ഹാപ്പി ആയി. ഇനി ഒന്ന് പതുക്കെ ഒന്ന് ഇതുവരെ അതിനെ ക്ലീൻ ചെയ്തിട്ടില്ല. മേലൊന്നും അതിൻ്റെ തൂവലൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഇളം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ബഡ്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യണം. അത് നല്ലൊരു ടാസ്ക്കാണ് സംഭവം. അതിനെ ക്ലീൻ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ടോ, അത് ഒത്തിരി ദിവസമായി. നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ഒരു ഇതൊക്കെ ഓക്കെ ആയി ആൾ. നന്നായിട്ട് ഇണങ്ങി നമ്മളായിട്ട്. ഇപ്പോൾ നമ്മളാണ് ഫീഡ് ചെയ്യണമെന്നുള്ളൊരു അറിവുണ്ടല്ലോ ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്ത് ഇരുന്നാലും നമ്മളെവിടെ പോയാലും നമ്മുടെ കൂടെ തന്നെ നടന്നേ വരുള്ളൂ. ഒരുപാട് പറക്കാറായിട്ടില്ല. ചിറക് ഓക്കെ എന്ന് പറയാനായിട്ടുള്ളൂ. ഫുള്ളായിട്ട് നമ്മൾ ഇതുങ്ങൾ പ്രാക്ടീസ് ചെയ്യും. ഇതിനകത്ത് കൂടിനകത്ത് പ്രാക്ടീസ് ഇങ്ങനെ ചിറകിട്ടടിച്ച് പ്രാക്ടീസ് ചെയ്യണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അങ്ങനെ അത്രയും ഫാസ്റ്റിൽ അടിക്കാൻ പറ്റുന്നില്ല ആൾക്ക്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല സ്മാർട്ടായി. കാര്യം നമ്മുടെ ചിറക് അടിക്കണതിൽ ഇപ്പോഴും ഉണ്ട് ഒരു ചെറിയൊരു പ്രശ്നം. എന്നാലും കുഴപ്പമില്ല, പറക്കും. നമ്മളൊന്ന് പതുക്കെ നിലത്തേക്ക് ആക്കി കൊടുത്താൽ പുള്ളി പതുക്കെ ചാടി പൊക്കോളും. നല്ല സ്നേഹമായി. ഇപ്പോൾ നന്നായിട്ട് ഇണങ്ങി നമ്മളായിട്ട്. അന്ന് ആ മുറിവ് കണ്ട് ഉപേക്ഷിച്ച് കളഞ്ഞെങ്കിൽ ഇപ്പോൾ ഇതുപോലെ കിട്ടില്ലായിരുന്നു, അത് ചത്തുപോയതിന്. ഇപ്പോൾ ഏതായാലും നല്ല ഒരു ലവ് ബേഴ്സിനെ നമുക്ക് നഷ്ടപ്പെടാണ്ട് കിട്ടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.